എന്റെ മനസ്സിൽ വിരിഞ്ഞ സ്വപ്നങ്ങൾക്ക് എന്റെ കയ്യൊപ്പ് ലങ്കാറ സോൾ ജ്വല്ലറി. ഇതേപോലെ നേരത്തെ ഈ സൗഹൃദം പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പം നമ്മുടെ പാട്ട് ഒരുപാട് സൗഹൃദങ്ങളിൽ നിൽക്കുന്നവര് പെട്ടെന്ന് നമ്മുടെ അടുത്ത് നിന്ന് മാഞ്ഞു പോവുകയാണ് അല്ലേ? അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങൾ ഒരുപാട് പേര് അതൊന്ന് ഓർത്ത് പറയാമോ? അങ്ങനെ അങ്ങനെ ഫസ്റ്റ് എൻ്റെ സിനിമ ഇൻഡസ്ട്രിയിൽ ആദ്യം എനിക്ക് ഭയങ്കരമായിട്ട് ഹോണ്ടെന്നുള്ള ടി എസ് കൃഷ്ണൻ എന്ന് പറഞ്ഞ കിങ്ങിൽ അഭിനയിച്ച അവൻ്റെ മരണമാണ്. അതൊരു ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത സംഭവം. അപ്പോൾ എൻ്റെ കല്യാണം ആ വർഷം 95 അപ്പം കിങ് റിലീസാകാൻ പോകുന്നു. അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്ന് ഇവനോട് കല്യാണത്തിന് വരുമ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒക്കെ അവിടെ അല്ല നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം നിന്നെ നോക്കിക്കോളും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വരാമെന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചതിൻ്റെ ഞാൻ അവിടെ നിന്ന് മദ്രാസിൽ നിന്ന് പോയിരുന്നു. പക്ഷേ ഞാൻ പോകുന്നു, ഇവിടെ എത്തിയപ്പോഴാണ് അവിടെ നിന്ന് റിപ്പോർട്ട് വന്ന് കൃഷ്ണൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ശിവജി, സുബൈർ, പിന്നെ രാജൻ പി ദേവ്, പ്രസാദ് സാറ്, ക്യാപ്റ്റൻ രാജു, പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ മരണം നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഹോണ്ട് ചെയ്തിട്ടുള്ളതാണ്. സുബൈറിൻ്റെ മരണമൊക്കെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അതെ, കാരണം നിങ്ങളൊരു ഒരു സൗഹൃദ ഇടയ്ക്ക് സിനിമയിൽ അങ്ങനെ ഒരു ഇതുണ്ട്, ചേട്ടനിയന്മാരാണെന്ന് വരെ ഒരു സാധിക്കും സുബൈറും എന്നൊരു ഒരു ഒരു അതുപോലെ ശിവജിയും ഞാനും ഒരുപാട് പടത്തിൽ ചേട്ടനെ അനിയനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. രാജേട്ടനെ മകനായിട്ട് ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രസാദ് സാറിൻ്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വേർപാടുകൾ ഭയങ്കരമായിട്ട്. ഈ പ്രസാദ് സാറ് മരിച്ച സമയത്ത് ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു സീരിയൽ ഷൂട്ടിങ്ങിലാണ്. സീരിയൽ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽനിന്നൊന്നും അവർ വിടില്ലല്ലോ, അറിയാലോ. ഞാൻ പറഞ്ഞു ഇന്നത്തെ പകുതി ഉച്ച വരെ അഭിനയിച്ച് എനിക്ക് ഇന്നത്തെ ശമ്പളം വേണ്ട, ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വണ്ടി എടുത്ത് നേരെ വന്നു. അവിടെ വന്ന് ബോഡി കണ്ട് എല്ലാം കഴിഞ്ഞ് അവിടെ നമ്മുടെ മാവലിക്കര വരെ വന്ന് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ തിരിച്ചു പോയത്. അത്രയും ബന്ധങ്ങളുണ്ടായിരുന്നു അവരൊക്കെ. സുബൈറുമായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു, ഫാമിലി ഫ്രണ്ട് പോലെ തന്നെയായിരുന്നു. സുബൈറുമായിട്ടുള്ള ഒരു സൗഹൃദം എങ്ങനെ? സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയതിന് ശേഷമുള്ള കണക്ഷനാണ് അത്. പിന്നെ ഭീകരമായി ഈ സച്ചിയുടെ മരണം അല്ലേ, വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. എങ്ങനെയാണ് ആ സമയത്ത് അത് അറിയുന്നത് ശരിക്കും? സച്ചിയുടെ ഒരു സച്ചിന് അവിടെ സർജറി കഴിഞ്ഞ് അവിടുന്ന് മറ്റേ വൈഫായിട്ട് സംസാരിച്ചെന്നുള്ള ന്യൂസൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് തൃശ്ശൂരിൽ നിന്നൊരു കോള് വരാണ് സച്ചിനെ മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട്. അപ്പം അവിടുത്തെ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിൾ മുഴുവനും അങ്ങനെ അപ്പം തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയി പോയപ്പോൾ ഞാൻ എനിക്കൊരു പരിചയമുള്ള ഡോക്ടർ ഉണ്ട്, അവരെ പുള്ളിയെ വിളിച്ച് വെച്ചപ്പോൾ പുള്ളി അവർ പറഞ്ഞു ചാൻസ് കുറവാന്നുള്ള രീതിയിൽ സംസാരിച്ചായിരുന്നു. അതൊക്കെ വലിയൊരു വിഷമായിരുന്നു. കാരണം നമ്മൾ അതുവരെ അതൊരു തൊട്ടടുത്തുണ്ടായിരുന്ന ആളുകളാണ്. അതെ അതെ അതെ, അത് ആ ഒരു വേർപാടുകൾ വല്ലാതെ വേദനിപ്പിച്ചു ഭയങ്കരമായിട്ട് അല്ലേ. ഒരു പക്ഷെ നമുക്ക് പിന്നെ പകരം വെക്കാനില്ലാത്തവരെന്ന നിലയിലൊക്കെ രാജേട്ടനൊക്കെ ആയിട്ട് ഭയങ്കര നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞു, രാജേട്ടനെ ഞാൻ കളിയാക്കി, രാജേട്ടനെ എന്നെ തുലുക്കാന്ന് വിളിക്കുകയും ഒക്കെ ഇങ്ങനെ ഭയങ്കര അറ്റാച്ച്മെന്റിലാണ് പോയിരുന്നത്. എപ്പോഴും ഹനീഫുമായിട്ട് നല്ല ബന്ധം. ഹനീഫുമായിട്ട് ചോദിച്ചു, അത് പറയാൻ പറ്റൂ. ഹനീഫുമായിട്ട് ഒരുപാട് ബന്ധമായിരുന്നു. എല്ലാ പടങ്ങളും ഹനീഫ്കട ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ്. ഹനീഫ്കട വന്നൊക്കെ ഒത്തിരി പടങ്ങൾ ഞങ്ങൾ ഒരുമിച്ച്. അത് ആ സൗഹൃദങ്ങളുടെ ഒരു തുടക്കം എന്തായിരുന്നു? ഹനീഫ് ഖാനൊക്കെ ഞാൻ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയ സമയത്ത് ഒരുമിച്ച് അഭിനയിച്ച് അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ ബന്ധങ്ങളുണ്ടായതാണ്. നമ്മൾ അരുരാകുട്ടെന്ന സിനിമയുടെ സമയത്തൊക്കെ ഞങ്ങൾ ഫുൾ ടൈം ഞങ്ങൾ തന്നെ ഒരുമിച്ച് മറ്റേ കൊടൈക്കനാലില് ഭയങ്കര അടുപ്പമായിരുന്നു. പിന്നെ ഭയങ്കര പോസിറ്റീവും പ്ലസൻ്റ് ആണല്ലോ ഹനീഫ് ഖാൻ എപ്പോഴും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഇൻട്രാക്ട് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. അല്ലാതെ വെറുതെ മൂടി എനിക്ക് സൂപ്പർ സ്റ്റാറാകാൻ പറ്റിയില്ല എന്ന് ചിന്തിച്ചിറക്കുന്ന ആൾക്കാരുടെ കൂടെ ഞാൻ പോകാറില്ല. കാരണം അതൊരു നെഗറ്റീവ് വൈബാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പ്രസാദ് സാർ മരിക്കുമ്പോൾ, അതായത് പിന്നെ സീരിയലിൻ്റെ സെറ്റിൽ നിന്ന് എടുത്തു, പക്ഷേ പിന്നെ സിനിമയിൽ അത്ര ഇടയ്ക്കൊരു വലിയ ഗ്യാപ്പിട്ട് കുറേ സീരിയലുകളും ഒരുപാട് സജീവമായിരുന്നു. കാരണം അതെന്തുകൊണ്ടാണ് ആ ഒരു സീരിയൽ സിനിമയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് പെട്ടെന്ന് സീരിയലിലേക്ക് പോയത്? ഇത് ഈ സീരിയലിലേക്ക് വരുന്നതിന് മുമ്പ്, ഈ സംഭവത്തിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്. കാരണം ഞാൻ എനിക്ക് ശരിക്കും സിനിമയിൽ ഒരു ശരിയായിട്ടുള്ള ഒരു സ്ഥാനം, ഒരു ക്യാരക്ടർ സാധിക്കിന് കൊടുത്താൽ ചെയ്യാൻ പറ്റുമെന്ന് കാലിബറുള്ള ആളാണെന്ന് പ്രൂവ് ചെയ്തൊരു സീരിയലാണ് മോഹപക്ഷികൾ. ജെ സി സാറാണ് ഡയറക്ടർ ചെയ്തത്. മനോരമ വിഷൻ്റെ ഫസ്റ്റ് പ്രൊജക്റ്റാണത്. അതിലെ മൈക്കിൾ എന്ന ക്യാരക്ടർ ഭയങ്കര അപ്രീസിയേഷനായിരുന്നു എല്ലാവരും. ജെ സി സാറും ഉൾപ്പെടെ ഭയങ്കര എന്നെ പടം അത് റിലീസായപ്പോഴും ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തു. ആ സമയത്താണ് ഒരു ക്യാരക്ടർ റോള് സാധിക്കുന്ന കൊടുത്താൽ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിയത്.
അത് അവിടെ നിന്നുള്ളൊരു മാറും. പിന്നെ അപ്പോൾ ഈ സീരിയലിൽ അഭിനയിച്ചപ്പോൾ അതിനെ തുടർന്ന് ഒരുപാട് സീരിയലുകൾ വന്നു. അപ്പോൾ സീരിയലിൽ എനിക്ക് വിടാനും പറ്റാത്തൊരു സ്റ്റേജ് വന്നു. സിനിമ കുറച്ചൊന്ന് ബാക്കോട്ട് പോയപ്പോൾ സീരിയലിൽ കുറേ കോൺസെൻട്രേറ്റ് ചെയ്തു. ആ സമയത്ത് സിനിമ ഒരുപാട് പേര് കഴിഞ്ഞത്. സിനിമ പകൽ അല്ല, സീരിയൽ പകൽ, സിനിമ രാത്രി, അങ്ങനെയും അഭിനയിക്കേണ്ട പല സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീകുമാർ തമ്പിസാറിൻ്റെ ഒരു സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാക്ഷസ രാജാവിൻ്റെ ഷൂട്ടിംഗ് ഇവിടെ എറണാകുളത്ത്. അപ്പം ആറ്റുവാളത്ത് എറണാകുളത്ത് വരും. ഒരു ദിവസം ഞങ്ങളെപ്പോഴുള്ള ആർട്ടിസ്റ്റിനെ വിളിച്ചു കഴിഞ്ഞാൽ ഡെയിലി പേയ്മെൻ്റ് ആണല്ലോ. അപ്പോൾ തമ്പിസാർ സിനിമയ്ക്ക് സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അത് വിട്ടത് വിട്ടത്. അല്ലെങ്കിൽ വിടില്ല, ആരും വിടില്ല. കാരണം ഞാനവിടെ നിന്ന് 5 മണിക്ക് വരണം, എന്നാലും ഒരു 8:30 മണിക്ക് ഇവിടെ എത്തുള്ളൂ. നൈറ്റാണ്, നേരം മണിക്കൊന്നൊരു ഷൂട്ട് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ ആ വണ്ടി തന്നെ തിരിച്ച് ട്രിവാൻഡ്രം പോകും. ഉറക്കം മുഴുവൻ വണ്ടിയിലായിരുന്നു. അപ്പോൾ അതൊരു വല്ലാത്ത ഇതാണ്, വല്ലാത്തത്. കാരണം നമുക്ക് പോയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ഇനിയൊരു സിനിമ പിന്നെ സീരിയലിലേക്ക് ഇനിയൊരു മടക്കയാത്ര ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടെങ്കിൽ എനിക്ക് സീരിയൽ അഭിനയിക്കുന്നതുകൊണ്ട് വിരോധ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു അതിൻ്റേതായ ഒരു നല്ലൊരു നല്ല വേഷവും നല്ല സെറ്റപ്പും ആണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പല ആൾക്കാരും വിളിച്ചായിരുന്നു. അപ്പോഴും അവർക്കൊക്കെ ചിലപ്പോൾ ചിലരുടെ താല്പര്യം ഒരു 10 എപ്പിസോഡ് ഒന്ന് കാണിച്ചിട്ട് പിന്നെ അങ്ങനെ ഒരു താല്പര്യക്കുറവ്. സീരിയലിൽ നല്ല വേഷങ്ങളല്ല എങ്കിൽ, നല്ല വേഷങ്ങൾ ആണെങ്കിൽ ഓക്കെ ഓക്കെ. അഭിനയം എന്ന് പറഞ്ഞാൽ സീരിയലായാലും സിനിമയായാലും എല്ലാം സെയിം തന്നെ. ഒരുപക്ഷെ സിനിമാക്കാരെ കുറിച്ചുള്ളൊരു ആക്ഷേപം എന്ന് പറയുന്നത് ഒരുപാട് പിന്നെ കിട്ടുന്ന പണങ്ങളെല്ലാം തൂർത്തടിച്ച് കളയുന്ന ഒരു ആൾക്കാരെന്ന് തന്നെയല്ല. ഒരു കാലഘട്ടം വരെ, താങ്കളുടെ ഒരു കാലഘട്ടം വരെ, ആ സുരേഷ് പറഞ്ഞ കാലം, ഒരു കാലഘട്ടം വരെ, അതിനുശേഷം എല്ലാവരും കിട്ടിയത് സേവ് ചെയ്യുക എന്നുള്ള സംഭവത്തിലേക്ക് മാറി. വളരെ റയർ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഒരു എന്താ പറയുക, സേവിങ്സ് ഇല്ലാതെ എന്തെങ്കിലും വരുന്ന സമയത്ത് മേപ്പോട്ട് നോക്കേണ്ട ഗതികേട് വരും. വളരെ റയർ ആൾക്കാരുള്ളൂ. പണ്ട് എല്ലാവരും അങ്ങനെയായിരുന്നു, കിട്ടുന്നത് മുഴുവനും അതെ തൂഫാനാക്കാന്ന് പറയുമല്ലോ കോഴിക്കോട്. പക്ഷേ അക്കാര്യത്തിൽ താങ്കൾ കുറച്ച്, ഞാൻ ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ല. വലിയ ആർഭാടോ വലിയ സംഭവമൊന്നും ഇല്ലെങ്കിലും ഓക്കെ. പക്ഷേ ഒരു ഭാര്യ ഹോമിയോ ഡോക്ടർ, കുടുംബത്തിൽ നിന്ന് പരിചയപ്പെടുത്താമോ? വൈഫ് ഹോമിയോ ഡോക്ടറാണ്, 2 പെൺകുട്ടികളാണ് എനിക്ക്. മൂത്താള് ഇപ്പം മറ്റേ ആർക്കിടെക്ചർ ഫൈനൽ ഇയർ കഴിഞ്ഞിരിക്കുന്നു. മൂത്താള് പേര് റുബിന സാദിഖ്. മൂത്താള് ആർക്കിടെക്ചർ കഴിഞ്ഞ് ഫൈനൽ ഇയർ കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ആള് BCOM ഇവിടെ സെൻറ്റ് തെരേസ, സോറി, സേക്രഡ് ആർട്സിൽ SH തേവര അവിടെ പഠിക്കുന്നു. പക്ഷേ ആ പെൺകുട്ടികളും ഒരു ഓർമ്മയാണ്, നമ്മൾ ഓർമ്മപ്പെടുത്തലാണ്. ഈ പൈസ നമ്മൾ ഇത് കളയേണ്ടതല്ല എന്നുള്ളതല്ലേ? അങ്ങനെയും പറയാം. ഫാമിലി മാനാണോ ശരിക്കും എന്നെല്ലാവരും പറയുന്നു. ആണല്ലേ, അത് കിട്ടുന്ന സമയം പൂർണ്ണമായിട്ടും വീട്ടിൽ തന്നെ. അത് ഈ ഫ്രണ്ട് സർക്കിളിലെ വളരെ വലിയ ഇഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവിടുന്ന് പുറപ്പെട്ട് മാറി കുടുംബത്തേക്ക് പോകാൻ പറ്റുമായിരുന്നു? അതെല്ലാവർക്കും അറിയാം. കാരണം എന്തെങ്കിലും എന്തൊരു മറ്റേ പ്രോഗ്രാമോ സംഭവങ്ങളോ കാര്യങ്ങളാണെങ്കിൽ 9 മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ പോകും. ഞാൻ മുങ്ങുന്നുള്ള എന്തായാലും 9 മണിവരെയുള്ളൂ, അത്രയേ ഉള്ളൂ ഞാൻ മുങ്ങുന്നുള്ള അറിയാം. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ആരും പിന്നെ ചോദിക്കാറില്ല. വൈഫ് ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ മോള് അത്യാവശ്യം പാട്ട്. അപ്പോൾ അവൾ നന്നായി പാടുമെന്നുള്ളത് നമ്മൾ ഈ ചേട്ടായസിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് ചുമ്മാ സ്റ്റേജ് പ്രോഗ്രാം സംഭവം ഉണ്ടായിരുന്നു. അപ്പം മോളോട് ഷാജുൻ കാര്യം അറിയാം, മോൾ നന്നായി പാടുന്നു. ഷാജു പറഞ്ഞ് മോളെ കൊണ്ടുപോവാം നമുക്ക് സ്റ്റേജിലെ ഫങ്ഷൻ പ്രോഗ്രാമിന് പാടിക്കാമെന്ന് സംഭവം. അവിടെ വെച്ച് മോളിങ്ങനെ പാടിയതും പാട്ട് കേട്ടും ബിജു ഭയങ്കര ഇംപ്രസീവായി. അപ്പം മറ്റേ ബിജു പറഞ്ഞു നമ്മൾ നന്നായി പാടുന്നുണ്ടല്ലോ, നമുക്കിവിടെ പാടിപ്പിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് വെള്ളി മൂങ്ങ എന്ന് പറഞ്ഞാൽ പടത്തിൽ ബിജു പറഞ്ഞിട്ടാണ് ആ പടത്തിൽ പാട്ട് മോൾ പാടുന്നത്. പാട്ട് പഠിച്ചിട്ടുണ്ടോ? പിന്നെ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും നവരാത്രിക്ക് ഇവിടെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ മറ്റേ ഭജന പാടാനൊക്കെ ഇരിക്കും. പിന്നെ സംഗീത കച്ചേരി അവതരിപ്പിക്കും. കച്ചേരി, ആ കച്ചേരി അവതരിപ്പിക്കും എല്ലാ വർഷവും പോകുന്നു. പിന്നെ ഇപ്പോൾ കോളേജിലേക്ക് കയറിയ ശേഷം മാത്രമാണ് പിന്നെ ഒന്ന് പുറകിലോട്ട് വലിഞ്ഞത്. സിനിമ താല്പര്യമൊന്നുമില്ല, സിനിമ അല്ല അഭിനയം അങ്ങനെ ഒന്നുമില്ല. സംഗീതമാണ് അവളുടെ പ്രധാന സാധനം. അപ്പം കൂടുതൽ സിനിമകൾ വരുന്നുണ്ടോ പാടാനായിട്ട്? ഇല്ല, അതിനുശേഷം ഈ പഠിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ പിന്നെ അതിനുശേഷം വേറെ പടത്തിൽ ഷാജുവിൻ്റെ ഒരു പടത്തിൽ വേറെ പാടിയായിരുന്നു. പിന്നെ ഞാനും അതിനകത്ത് ഒരു വലിയൊരു ഫോക്കസിങ് നടത്തിയില്ല. കാരണം പഠിക്കട്ടെ എന്നുള്ള സംഭവത്തിൽ അവൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ കുട്ടികളെ ആഗ്രഹമല്ലേ, അവർക്ക് കൂടുതൽ നമ്മൾ നീ ഇങ്ങനെ പാട്ട് പഠിച്ച് ഇങ്ങനെ പാട്ടിൽ പറഞ്ഞ സിനിമ പാടണം എന്നൊക്കെ പറഞ്ഞു തരാം. ഫോഴ്സ് ചെയ്യാൻ ഞാൻ നിൽക്കാറില്ല.
അവരുടെ ഇഷ്ടം. അതെ, കുടുംബത്തിലൊരു നടൻ എന്നുള്ള ഒരു അക്സെപ്റ്റൻസ് ഭയങ്കരമാണോ? അത് അത് അവർ അവർ തിരിച്ചറിയുന്നു എന്നുള്ള ഇപ്പം ഒരു അത് പറയാറുണ്ട്. അവർക്ക് അത് കളിയാക്കലാണ് എന്നെ. ആണോ? പഠിത്തിടെ സംഭവം ഉണ്ടായി. ഞാനും പിള്ളേരായിട്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ച് വരുന്ന സമയത്ത്, ഇപ്പോൾ ലോക്ക്ഡൗണിൻ്റെ സമയമാണല്ലോ, ഈ എന്താണ് നമ്മുടെ സത്യവാങ്മൂലം അഫിഡവിറ്റൊക്കെ ഇല്ലെങ്കിൽ പുറത്തു പോകില്ല, പ്രശ്നമാണ്, പോലീസ് കൈകാണിച്ചപ്പോൾ ഞാൻ പതുക്കെ ഗ്ലാസ് കുരി മാസ്ക് കഴിച്ചപ്പോൾ ആ ഓക്കെ ഒക്കെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മക്കൾ ഒരുമിച്ച് ഇതാണ് ഇങ്ങനെ ഓരോരുത്തർ ചെയ്തു കൊടുക്കുന്നുണ്ടാണ്. അപ്പോൾ അവർക്ക് എന്നെ അങ്ങനെ ഒരു നടൻ എന്നുള്ള രീതിയിൽ എന്നോട് പെരുമാറില്ല സംഭവമില്ല. എന്നെ ഏറ്റവും കൂടുതൽ ക്രിറ്റിസൈസ് ചെയ്യുന്നത് ഇവർ രണ്ടുപേരാണ്. മക്കളാണ് രണ്ടുപേരും. വൈഫ് പിന്നെ അങ്ങനെ സിനിമ കാണലോ, അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. ഇവർ ഏറ്റവും ഇഷ്ടപ്പെട്ട മക്കൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് അവർ പറയുന്നത്? അവർ ബോബെ മാർച്ച് പറയാറുണ്ട്. പിന്നെ പിന്നെ മറ്റേ പടങ്ങളൊന്നും അങ്ങനെ പഴയ പടങ്ങളൊന്നും അവർ കണ്ടിട്ടില്ല. പിന്നെ വിക്രമാദിത്യം പറയാറുണ്ട്, പിന്നെ അറബിക്കഥ, പിന്നെ കുറേ സിനിമകൾ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. നല്ല ഭക്ഷണ പ്രിയനാണെന്ന് കേട്ടിട്ടുണ്ട്. ഭക്ഷണങ്ങൾ പ്രിയനെന്ന് പറഞ്ഞാൽ നല്ല ആഹാരങ്ങൾ തേടി കണ്ടെത്തി. അത് അല്ലേ, നല്ല ആഹാരങ്ങൾ കഴിക്കുക, അത് കൂടുതൽ കഴിക്കില്ല, കുറച്ച് കുറച്ച് നല്ല ആഹാരങ്ങൾ കഴിക്കുക. കുറച്ച് അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ ഇതൊക്കെയാണ്. സത്യത്തിൽ എനിക്ക് ഉച്ചയാണെങ്കിൽ നല്ല ചോറും ചോറും മീൻകറി മീൻകറിയും കിട്ടിയ കുശാൻ, പിന്നെ അല്ലെങ്കിൽ ഈ മോര് കാച്ചിയത് ഭയങ്കര ഇഷ്ടമാണ്. പുളിശ്ശേരി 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 വെച്ചാൽ അങ്ങനത്തെ ഒരു പുളിശ്ശേരി അല്ല, നമ്മുടെ ചില ക്രിസ്ത്യൻ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാവില്ല മീൻകറിയൊക്കെ ആയിട്ടുള്ള ആ മീൻകറി. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു ഒരു പുളിശ്ശേരി, അത് ഭയങ്കര ആയിരം തന്നെ. അങ്ങനെയൊക്കെ പിന്നെ ഫ്രൈ ഐറ്റംസ്, ആ പാചകം ചെയ്യാം. ഫ്രൈ ഐറ്റംസ് ഒന്നും അങ്ങനെ വലിയ കാര്യം താല്പര്യമൊന്നുമില്ല. പാചകം വീട്ടിൽ പാചകം ചെയ്യാറുണ്ട്, പരീക്ഷിക്കാറുണ്ട്. ആ പരീക്ഷണമൊക്കെ സക്സസ് ആവാറുണ്ട്. മോശമായതിനെ നന്നായി ക്രിറ്റിസൈസ് ചെയ്യാറുണ്ട് രണ്ട് മക്കളും കൂടെ. വൈഫ് നന്നായിട്ട് പാചകം ചെയ്യാൻ, ആ പാചകം രുചിച്ചിട്ടുള്ള ആളാണ്. നന്നായിട്ട് പാചകം, നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കും അല്ലേ? ആ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും അടിപൊളിയായിട്ട്. ചിക്കൻ ബിരിയാണി, പിന്നെ ഒരു മാതിരിപ്പെട്ടവരൊക്കെ അവിടുന്ന് ബിരിയാണി കഴിച്ചിട്ടുള്ളവരുള്ള നമ്മുടെ സിനിമ സർക്കിളുകളിൽ. അപ്പോൾ പിന്നെ ആരൊക്കെ വന്നിട്ടുണ്ടോ കഴിച്ചു? എല്ലാവരും വന്നിട്ടുണ്ട്, നോക്കാൻ ആൾക്കാർ. ബിജു സുരേഷ് കൃഷ്ണ, പിന്നെ ഡയറക്ടേഴ്സ് മുഴുവനും, ജോണി, രാജൻ കരൽ, സച്ചി, പിന്നെ ഷാഫി. ബിരിയാണി കൊടുത്തിട്ടാണ് ചാൻസുകൾ വാങ്ങിച്ചിട്ടുള്ളത് അല്ലേ? അതല്ല, ചാൻസുകൾ ബിരിയാണി കൊടുത്തിട്ട് ചാൻസുകൾ വാങ്ങിച്ചതല്ല, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അവർക്കൊരു ബിരിയാണി കൊടുക്കുന്നു. ഞാൻ എന്തെങ്കിലും ബിരിയാണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. ശരിക്കും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നിർമ്മാതാക്കളായി, പ്രൊഡ്യൂസർ സോറി പിന്നെ പിന്നെ ഡയറക്ടർമാരായി. പക്ഷെ എപ്പോഴെങ്കിലും ഒരു ആഗ്രഹം സിനിമ നിർമ്മിക്കാനോ സംവിധാനം ചെയ്യാനോ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? സംവിധാനം ചെയ്യണം എന്നുള്ള മനസ്സിലൊരു ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും വർഷമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ഇത്രയും അഭിനയിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് മനസ്സിലുണ്ട്. സിനിമ നിർമ്മിക്കാനായിട്ട് ഞാനത് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. രണ്ടും പെൺമക്കളുള്ളതാണ്. അത് മാത്രമല്ല, ഒരു ഷുഗർ ബിസിനസ്സൊക്കെ ആണെങ്കിൽ ഒന്ന് നോക്കായിരുന്നു. ചിലപ്പം പറയാൻ പറ്റില്ല, ബൈ ചാൻസ് അങ്ങനെയും വരാം. അപ്പം ചിലപ്പം പ്രൊഡ്യൂസർ ആവാം, പക്ഷേ അതിനേക്കാൾ മുമ്പേ സംവിധാനായേക്കും. ഇല്ല, സംവിധാനം അവിടെ നല്ലൊരു സംഭവം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഇത്രയും വർഷമായില്ല. നമ്മളിപ്പോൾ എന്താ പറയുക, ഫിലിമിൽ ഷൂട്ടിംഗ് തുടങ്ങി ഇപ്പം ഡിജിറ്റലിലേക്ക് വന്നു, അതിൻ്റെ മറ്റേ മൊത്തം ഒരു ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങൾ മുഴുവനും നമുക്ക് നന്നായിട്ട് അറിയാം. അന്ന് ഏറി വന്നാൽ മൂന്നിട്ടേക്കിൽ കൂടുതൽ പോകാൻ പാടില്ല, കാരണം ഫിലിമാണ്. അന്ന് ഒരു 400 ഫീറ്റിന് വില 14,000 രൂപ എന്താണ്. ഇന്ന് എത്ര ടേക്ക് എടുത്താലും വിഷയമല്ല. അപ്പോൾ അത് നമ്മൾ അപ്പം ടൈം ലാപ്സ് എല്ലാത്തിനെ കുറിച്ച് ധാരണയുണ്ട്. ധാരണയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. കോൺഫിഡൻസ് ഉണ്ട്, നല്ല കഥ ഉണ്ടാവണമെന്നും. അതെ അതെ. ഒന്നാമത് ഇപ്പോഴത്തെ ഒരു സ്പേസൊക്കെ ഭയങ്കര ഡിഫറൻസ് ആണ്. നമുക്ക് ഒ ടി ടി എന്ന് പറയുന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് മാറി. അപ്പോൾ അതിനകത്തെ കുറിച്ചൊക്കെ ധാരണയുള്ളതുകൊണ്ട് ഉറപ്പായിട്ട് ഒരു സിനിമ വൈകാതെ സംവിധാനം ചെയ്യും. എനിക്ക് ആഗ്രഹമുണ്ട്, മനസ്സിലുള്ളവരെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ ഏറ്റവും മറക്കാനാവാത്തൊരു സന്ദർഭത്തെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞു കേട്ടതാണ്. അത് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് നമുക്ക് തോന്നുന്നത് ഒരു അറബിക്കഥയുടെ ഷൂട്ടിംഗ് സമയത്താണ് അല്ലേ? അല്ലേ, അത് തന്നെ ഭയങ്കരമായിട്ട് ഫോണ്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു എന്താ, നമ്മളെ ബന്ധങ്ങളുടെ ഒരു ഡെപ്ത് എങ്ങനെയാണ് മനസ്സിലാവുന്നത്, ഒരു ഇൻട്യൂഷൻ പോലെയൊക്കെ ഫീൽ ചെയ്ത്. കാരണം ഞാൻ അവർ അറബിക്കഥയുടെ ഷൂട്ടിങ്ങിന് ദുബായിക്ക് പോകാൻ നേരത്ത് എൻ്റെ എന്നെ നോക്കി വളർത്തി എല്ലാം നോക്കിയിരുന്ന വല്യമ്മ, അവർ
ഇപ്പം ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം ദുബായിക്ക് ജോലിക്ക് പോകണമെന്നുള്ള രീതിയിലാണ് അവർ ചിന്തിച്ചിട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞു കുറച്ച് പ്രായമുണ്ട്. അപ്പോൾ പറഞ്ഞു ശരി നീ പോയിട്ട് വാ, പിന്നെ സൂക്ഷിക്കണേ, ആരോഗ്യമൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡ്രസ്സൊക്കെ തന്നെ ഞാൻ പോകുന്നത്. ഈ പടത്തിൻ്റെ ഷൂട്ടിങ്ങ് അപ്പോൾ ക്ലൈമാക്സ് പോർഷൻ ഡെസേർട്ടിലായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഷൂട്ടിങ്ങിനുണ്ട്, ശ്രീനാഥൻ ഉൾപ്പെടെ എല്ലാവരും, മറ്റേ ജയസൂര്യ, പിന്നെ മറ്റേ സമൃത, എല്ലാവരും ഉള്ളൊരു സീക്വൻസ് ആയിരുന്നു ക്ലൈമാക്സ് പോർഷൻ. ക്ലൈമാക്സ് പോർഷൻ അത് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വൈകിട്ട് ഒരു 4 മണിയാവും പറയപ്പം എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹോണ്ടിന്ന് എന്തോ നമുക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത കേൾക്കരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വാർത്ത കേൾക്കാൻ പോകണം, എന്തോ സംഭവിക്കാൻ പോകണമെന്നുള്ളൊരു ഭയങ്കര ഒരു ഫീലിംഗ് എൻ്റെ മനസ്സിൽ, ഭയങ്കര ഒരു ഇൻട്യൂഷൻ പോലെ. ഞാൻ ആ ടെൻഷൻ്റെ ആയിട്ട് ഞാൻ ചെയ്ത് മൊബൈൽ ഓഫ് ചെയ്തിട്ടു ഷൂട്ടിങ് നടക്കല്ലേ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ ലാസ്റ്റ് ഷോട്ട് എടുക്കുന്നതിൻ്റെ ജസ്റ്റ് ബിഫോർ, അത് മറ്റേ ലാസ്റ്റ് ഷോട്ട് എടുത്ത് മറ്റേ ആ ഡെസേർട്ടിൽ നിന്ന് ലോങ് വണ്ടി ലോങ് മറ്റേ വരുന്നൊരു സംഭവമാണ്, ലോങ് ഷോട്ടായിരുന്നു അത്. ആ സമയത്ത് ഞാൻ മൊബൈൽ ഓൺ ചെയ്തപ്പം എൻ്റെ ബ്രദർ ഗൾഫിലുണ്ട്, ബ്രദർ എന്നെ വിളിച്ചിട്ട് ഫോൺ ഫസ്റ്റ് ഓൺ ചെയ്തെന്ന് റിങ്ങ്. അത് പറഞ്ഞ് എത്ര നേരം നിന്നെ ട്രൈ ചെയ്ത് മൊബൈൽ ഓഫായിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞങ്ങൾ ഷൂട്ടിങ് നടക്കുന്നത് എന്തേന്ന് ചോദിച്ചു. അമ്മ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴാണ് അതിന് മുമ്പുണ്ടായിരുന്ന, അതായത് ആത്മാവ് പോകുന്നതിന് മുമ്പ് ഒരു നമ്മളെ അറിയിച്ചിട്ട് പോകുന്നു എന്നുള്ളൊരു ഫീല് എനിക്ക് അവിടെ വെച്ചിട്ടാണ്. ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഫീ ഭയങ്കര വിഷമമായി. എങ്ങനെയായാലും നാട്ടിലേക്ക് വരണം എന്നുള്ള സംഭവം. ഷൂട്ടിങ്ങിന് പോകുമ്പോഴുള്ള അറിയാമല്ലോ, കാരണം വെച്ചാൽ ദുബായിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ തിരിച്ച് ഷൂട്ടിങ് കഴിയാതെ വരുന്ന പ്രശ്നമില്ല. അഗസ്റ്റിനുണ്ടായിരുന്നു അവിടെ രഞ്ജിയേട്ടൻ ഉണ്ടായിരുന്ന ആ സമയത്ത്. അഗസ്റ്റ് ചേട്ടനും രഞ്ജിയേട്ടനും കൂടിയിട്ട് ലാലുവിനോട് പറഞ്ഞു. കാരണം അവന് അവൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അമ്മ എന്ന് വിളിക്കുന്ന ആളായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ്. കാരണം അവൻ്റെ അമ്മ ചെറുപ്പത്തിലേ മരിച്ചിട്ട് ഇവരാണ് വളർത്തിയതും വലുതാക്കിയതും നോക്കിയതൊക്കെ. അപ്പോൾ ഇവർ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. എങ്ങനെയാലും അവനെ ഒന്ന് പോയിട്ട് വരാനുള്ള ഒരു ചാൻസ് ഉണ്ടായിക്കോളാം. ലാലു പറഞ്ഞു എനിക്ക് സമ്മതമാണ്, ബാക്കിയുള്ള പോർഷൻസ് സാധിക്കില്ലാത്ത പോർഷൻസ് ഇഷ്ടംപോലെയുണ്ട്, ഞങ്ങളെടുത്തോളാം. പക്ഷേ പ്രൊഡ്യൂസറോടൊന്ന് പറയണമെന്ന് പറഞ്ഞു. കാരണം പിന്നീട് ടിക്കറ്റ് പ്രൊഡ്യൂസർ 100% സന്തോഷത്തോടുകൂടിയിട്ട് പുള്ളി സമ്മതിച്ചു. പുള്ളി പറഞ്ഞു സാധിക്കും പോയിട്ട് പറ്റേ, മദറിൻ്റെ മരണമല്ലേ എന്നു. ഞാൻ അവിടെ നിന്ന് പോകുന്നു, ഇവിടുത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട്. കാരണം അന്ന് മൾട്ടിപ്പിൾ എൻട്രി എന്ന് പറഞ്ഞ സംഭവമില്ല, ഒരാൾ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ശേഷം വിസ കിട്ടുള്ളൂ. പക്ഷേ ഇവരവിടെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് പോയത് എന്ന് മനസ്സിലാക്കിയിട്ട് ഇമ്മീഡിയറ്റ് വിസ കിട്ടുകയും ചെയ്ത് ഞാൻ രണ്ടാമത് പോവുകയും ചെയ്തു. അത് ഞാൻ മറക്കാൻ പറ്റത്തില്ല. അതിൽ ലാലും പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസറും ഭയങ്കരമായിട്ട് അവർ സംഭവിച്ചില്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റില്ല. അമ്മ കണ്ടു, അമ്മ കണ്ടു, എല്ലാം കഴിഞ്ഞ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു സീക്വൻസ്. പക്ഷേ ഇത്രയും ദുഃഖിച്ചൊരു സന്ദർഭം ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ അമ്മ തരാതെ പോയ സ്നേഹങ്ങളെല്ലാം കോരി തന്ന അമ്മയാണ് അല്ലേ, കബറിടത്തിൽ അവിടെ വന്ന് എല്ലാം കഴിഞ്ഞ ശേഷമാണ് ഞാൻ പോകുന്നത്. തിരിച്ച് വീണ്ടും അവിടെ പോയി ദുബായിക്ക് തന്നെ പോയി ബാക്കി പോർഷൻസൊക്കെ ഷൂട്ട് ചെയ്തു. സിനിമ ജീവിതത്തിന് എനിക്ക് ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്തൊരു ഫീല്, കാരണം ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പേ എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു. സിനിമയിൽ അച്ഛനും കാണാൻ പറ്റിയില്ല, അച്ഛൻ സിനിമ കണ്ടില്ല. ഇല്ല അച്ഛനും കാണാൻ പറ്റിയില്ല. അച്ഛൻ്റെ മരണശേഷമൊക്കെയാണ് നമ്മൾ പിന്നെ അച്ഛൻ സുഖമില്ലാണ്ട് കിടപ്പായിരുന്നു. ആ സമയത്തൊക്കെ കൂടെ തന്നെ നിൽക്കുന്നൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞുള്ള പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ. പക്ഷേ ഒരു ക്ലീഷയൊന്നും അല്ലെങ്കിൽ തന്നെയും ഒരു പക്ഷേ അന്ന് സിനിമാ നടൻ ആയില്ലായിരുന്നെങ്കിൽ ആരാകുമായിരുന്നു? ചിലപ്പോൾ ഒരു ബിൽഡറായിട്ട് തൃശ്ശൂർ ഇറങ്ങിടക്കുന്നുണ്ടാവും. നമ്മൾ ഒരു നല്ല ബിൽഡറാണോ ഒരു നല്ല സിനിമാ നടനെയാണോ സ്നേഹിക്കുന്നത്? ബിൽഡറാകുമ്പോൾ തൃശ്ശൂർ മാത്രം അറിയും, സിനിമാനാകുമ്പോൾ ലോകം മുഴുവൻ അറിയും. ഇനിയും ബിൽഡറാകുമ്പോൾ ചിലപ്പോൾ ഒരുപാട് പൈസയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം കാര്യങ്ങളൊക്കെ. പക്ഷേ നമുക്ക് എവിടെ പോയാലും ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നടൻ എന്നുള്ള ലേബലിലാണ്. അത് എനിക്ക് പല വട്ടം എയർപോർട്ടുകളിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ പോലീസുകാരെ വിടാൻ കാരണം സിനിമ തന്നെ. പോലീസുകാർക്ക് നമ്മളെ ഇഷ്ടമാണ്, കാരണം നമ്മൾ അവരെ കൂട്ടത്തിലുള്ള ഒരാളാണല്ലോ. കാരണം പോലീസ് വേഷങ്ങൾ ഒരുപാട് ചെയ്തിട്ടുള്ളതല്ലേ. അതെ, പോലീസ് വേഷങ്ങളുടെ ആളാണ് ശരിക്കും. പക്ഷേ എനിക്കൊന്ന് പോലീസുകാരൻ കഴിഞ്ഞ ജന്മതി അല്ലെ, പോലീസുകാരനായിരിക്കണം അല്ലേ? എല്ലാം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ജന്മതി കള്ളനായിരുന്നു അതുകൊണ്ട് എല്ലാം വിരുദ്ധ എല്ലാ റാങ്കും ചെയ്തിട്ടുണ്ടെന്നു അല്ലേ? ഡി ജി പി ഒഴിച്ചവരും ഡി ജി പിയും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഒരു പടത്തിൽ.
ചെന്നൈയിലൊരു ഒരു ദിവസത്തിൽ ഷൂട്ട് ഡി ജി പി തോന്നുന്നു, ഓർമ്മയില്ല, ഒരുപാട് പടങ്ങൾ ചെയ്തു. പിന്നെ എപ്പോഴും എന്നോട് സംസാരിക്കാറുണ്ട്, പോലീസുകാരെ സല്യൂട്ട് കറക്റ്റാണ്, ചേഷ്ടകളൊക്കെ കറക്റ്റാണ്, എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു നിങ്ങളെ ഒബ്സർവ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യണതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെയും കണ്ടിട്ടാണ്. പിന്നെ മാത്രമല്ല പല ആൾക്കാരും ഞാൻ ശരിക്കും സല്യൂട്ട് ചെയ്യുന്നത് ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഓരോ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ മറ്റേ സബോർഡിനേറ്റ്സ് വന്നു കഴിഞ്ഞാൽ അവർ സല്യൂട്ട് ചെയ്യുന്നതിൻ്റെ മാനറിസങ്ങളൊക്കെ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് അതേപോലെ ചെയ്യുന്നു. ജയറാം പറഞ്ഞിട്ടുണ്ട് സാധിക്ക് ശരിക്കും പോലീസ് സല്യൂട്ടാണ് കേട്ടോ, ജയറാം പറയാറുണ്ട് എപ്പോഴും. കള്ളനാണെന്ന് ഉറപ്പിച്ച് സംശയമുണ്ട് കേട്ടോ, അതുകൊണ്ട് പോലീസ് വേഷങ്ങളിലൂടെ ദൈവത്തോ തൃപ്തി അടപ്പിക്കുക. പല പല പോലീസ് വേഷങ്ങൾ, എസ് ഐ അല്ല, പോലീസ് സാധാ കോൺസ്റ്റബിൾ, കോൺസ്റ്റബിൾ മുതൽ ഡി ജി പി വരെ. ശരിക്കും ചില പിന്നെ നല്ല പോലീസ് സൗഹൃദങ്ങളുണ്ടെന്ന് തോന്നുന്നു. നല്ല പോലീസ് ഓഫീസർ ഇഷ്ടംപോലെ ആൾക്കാരായിട്ട്. ഋഷിരാജ് സിംഗുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതെ, ഇല്ല. പിന്നെ ആരാണ് തൃശ്ശൂർ ഉണ്ണിരാജ എന്ന് പറഞ്ഞ ഉണ്ണിരാജ സാറില്ലേ? അതെ, പുള്ളി മറ്റേ മുജാഹിർ, പിന്നെ ഒരു രവീന്ദ്രൻ, രവീന്ദ്രൻ സാറ്, ഇവരൊക്കെയാണ് നമ്മുടെ അന്നത്തെ ഈ പോലീസിന്റെ റോൾ മോഡൽസ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേറൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, പോലീസ് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു. ഇപ്പോൾ മുഹാജി സാർ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, വന്ന് കൈ ബാക്കിൽ വെച്ച് നിന്ന് ആൾ ഷാർപ്പ് ലുക്കാണ് പുള്ളി. ആ നോട്ടത്തിൽ കംപ്ലീറ്റ് കള്ളമാൻ സത്യം പറഞ്ഞു പോകും. ഉണ്ണിരാജ സാർ നേരെ മറിച്ച തോളത്ത് കയറ്റി ചിരിച്ചിട്ട കാര്യങ്ങളിലേക്കുള്ളൂ. എന്നിട്ട് ആ രീതിയിലാണ് പുള്ളി പ്രസന്റ് ചെയ്യുക. മറ്റേ രവീന്ദ്ര സാറാണെങ്കിൽ വളരെ സാത്വികനായൊരു പോലീസാണ്. പുള്ളി ഒന്നും ഹെഡ് സ്കൂൾ മാഷ് ആവേണ്ട ആളാണ്, പുള്ളി പോലീസ് ആവേണ്ട ആളായിരുന്നു. അങ്ങനെയുള്ള മൂന്ന് വിഭാഗം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ സിനിമയിൽ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. തോളത്ത് കൈയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് ഞാനിപ്പോൾ മൺവെട്ടിക്കരുന്ന പടത്തിൽ അങ്ങനത്തെ ഒരു വേഷമാണ് ചെയ്തിട്ടുള്ളത്. വളരെ കൂളായിട്ട് ചിരിച്ച് കാച്ചി പിന്നെ ഷാർപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യാന്നുള്ള അങ്ങനെ സംഭവമാണ്. അല്ലെ, മറക്കാനാവാത്തൊരു സീന് ഇതിലെയാണ്, ആ വിക്രമാദിത്യല്ലേ, ആ സല്യൂട്ട് അടിപ്പിക്കാൻ കാണിക്കുമ്പോഴുണ്ടാവുന്നൊരു മുഖത്തെ ഭാവങ്ങൾ ഭയങ്കര രസമാണ് അല്ലെ. അതുകൊണ്ട് അനുഭവിക്കുന്നൊരു അത്രയും വർഷം പിന്നെ അത്ര ഹറാസ് ചെയ്തിരുന്ന ഒരു ക്യാരക്ടറല്ലേ, പറയുമ്പോൾ എൻ്റെ സീനിയർ ഓഫീസറാണ്. പക്ഷെ ആ സീനിയർ ഓഫീസർക്ക് ഒരു സല്യൂട്ട് ഇവന് കൊടുക്കാനുള്ള ഒരു അവസരമാണ് അത്. ആ സമയത്ത് സബ് കളക്ടർ ഉണ്ട്, പറയാ ചെയ്യാതിരിക്കാൻ നിർത്തിയില്ല. സാറിന് മരുദിവസത്തിനാ ഇന്നും കൂടി സാറിന് സല്യൂട്ട് ചെയ്യാൻ ചാൻസ് ഉള്ളു. ഒരു നല്ല സല്യൂട്ട് കൊടുത്തേക്ക് സാറേ. അപ്പോൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് ബിൽഡറെ അല്ല ആവശ്യം, ഞങ്ങൾക്ക് സിനിമാ താരത്തെ തന്നെയാണ്. ഇനിയും ഒരു വലിയ ഒരു കസേര വലിച്ച് മലയാള സിനിമയുടെ പൂമുഖത്തേക്ക് വലിച്ചെടുത്തക്ക രീതിയിൽ വലിയ കഥാപാത്രങ്ങൾ കിട്ടിയിരുന്നു മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി. താങ്ക് യു, താങ്ക് യു. ദൈവം അനുഗ്രഹിക്കട്ടെ.